വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ തംബ്നെയിൽ കണ്ടിട്ട് നിങ്ങളെല്ലാവരും അതിശയിച്ച് നിൽക്കുകയായിരിക്കും അല്ലേ, എന്താണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണതെന്ന്. അപ്പോൾ സസ്പെൻസ് ഇവിടെ കളയാം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബനാന ഫ്ലവർ ഫ്രൈ, അല്ലെങ്കിൽ നമ്മളെ കൂമ്പിൻ്റെ ഉള്ളിലുള്ള പൂവ് വെച്ചിട്ട് ഒരു അടിപൊളി ഫ്രൈ ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുന്നേ മറക്കരുത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വ്യത്യസ്ത വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൂടാണ്ട് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടൊരു സാധനമാണല്ലേ വാഴക്കൂമ്പ് എന്ന് പറയണത്. അപ്പോൾ നമ്മളിത് എന്താ പറയുക, വറവുണ്ടാക്കാനും കറി ഉണ്ടാക്കാനും ഒക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തേന് കുടിക്കാനാണ് നമ്മൾ ഈ സാധനം കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടാവുക ചെറുപ്പത്തിൽ. അപ്പോൾ ഇതിനെക്കൊണ്ടൊരു ഫ്രൈ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഡിഫറെൻറ്റുമാണ്. നിങ്ങൾ ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊന്നും മനസ്സിലാവും കൂടിയില്ല, അത്ര ടേസ്റ്റി ആട്ടോ. ഇത് വാഴക്കൂമ്പിൻ്റെ പൂവാണെന്ന് ആരും പറയില്ല. അപ്പോൾ അതിൻ്റെ നമുക്ക് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കുറച്ച് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യണം. ഇത് അങ്ങനെ തന്നെ എടുത്ത് പൊരിച്ചാൽ ശരിയാവില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഹാർഡായിട്ടുള്ള സാധനങ്ങളുണ്ട്. അത് പൊരിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കടിക്കുമ്പം അതിങ്ങനെ കുറച്ച് ഹാർഡായിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു തടസ്സം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെയുള്ള വാഴൻ്റെ പൂവൊക്കെ വേറെ വേറെ ആക്കിയിട്ട് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. അതായത് ഇതിങ്ങനെ നമുക്ക് മാറ്റി നോക്കുമ്പോൾ ഇതിൽ കുറച്ച് കട്ടിയുള്ളൊരു സ്റ്റെമ്മ് പോലെ ഒരു സാധനം കിട്ടും. അത് നമുക്കങ്ങ് മാറ്റണം. ഈ പൂമ്പൊടീൻ്റെ അതൊക്കെ നിൽക്കുന്ന മേലെ അതിങ്ങനെ പറിക്കുമ്പം തന്നെ നമുക്ക് പെട്ടെന്നത് കിട്ടും. നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാം, നല്ല ഹാർഡായിട്ടുള്ളൊരു സാധനമാണ്. അതുകൂടാണ്ട് ഇതിൻ്റെ ഒരു കവറിങ്ങും ഉണ്ട്. അപ്പോൾ അതും ഈ രണ്ട് സാധനങ്ങളാണ് നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓരോ പൂവിൻ്റെ ഉള്ളിൽ നിന്നും ഈ സ്റ്റെമ്മും അതിൻ്റെ ഒരു കവറും നമ്മൾ മാറ്റി കളയണം. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അതായത് ഒരു പൂവ് എടുത്തിട്ട് അതിൻ്റെ ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് ഇത്തിരി കട്ടിയുള്ളൊരു സ്റ്റെമ്മുണ്ട്. ബാക്കിയെല്ലാം നല്ല പാട പോലത്തെയാണ്. ഇത് ഇത്തിരി കട്ടിയുള്ള സ്റ്റെം, അതും കൂടി അതിൻ്റെ സൈഡിലുള്ള ബ്രാക്കറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, അതും കൂടി മാറ്റിയാൽ നമ്മുടെ പൂവ് റെഡിയായി. അപ്പോൾ ഇങ്ങനെ ചെയ്ത ശേഷം കഴുകിയാൽ ഇത് ക്ലീനായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ വൃത്തിയാക്കി വെച്ച ഈ വാഴക്കൂമ്പിൻ്റെ പൂവ് നമുക്ക് ഇതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് തൈര് എടുക്കുക. ഇപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കിയ തൈരാട്ടോ യൂസ് ചെയ്ത്. അതിലേക്ക് 1 കപ്പ് വെള്ളം. അപ്പോൾ 1/4 കപ്പ് തൈര്. ഇത് അധികം കട്ടയില്ലാതെ നമ്മൾ കുടിക്കുന്നൊക്കെ തൈരാട്ടോ, നല്ല പുളിയുള്ള. അത് പുളിയില്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല. അതിലിത്തിരി ഉപ്പും കൂടി ചേർക്കുക. ഇങ്ങനെ ചെയ്യുന്നതോട് കൂടി അതിൻ്റെ കറ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒന്ന് മിക്സ് ചെയ്യുക. അതായത് അതിൻ്റെ ഉപ്പുമൊക്കെ നല്ല രീതിയിലൊന്ന് ഡിസോൾവ് ആവാൻ വേണ്ടി നന്നൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന ഇതൊക്കെ കട്ടിയുള്ള സാധനം ബ്രാക്കറ്റൊക്കെ മാറ്റി ആ കൂമ്പിൻ്റെ പൂവ് നമ്മൾ ഇതിലിട്ടിട്ട് കുറച്ച് നേരം വെക്കണം. കുറച്ച് നേരം തന്നെ ഇത് ആദ്യം ചെയ്ത് വെക്കുക. എന്നിട്ട് വേണം നമ്മൾ അതിൻ്റെ മാവ് റെഡിയാക്കാൻ വേണ്ടി. അപ്പോൾ അത്ര നേരം ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ നിന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ കറി അതിൽ പൊക്കോളും. അപ്പോൾ അത് ഏകദേശം നമ്മളെല്ലാം സോക്കായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മാവ് റെഡിയാക്കാം. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്നത് മൈദ കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത വാഴ കൂമ്പിൻ്റെ പൂവിന് വേണ്ടുന്നത് ഏകദേശം ഞാൻ എടുത്തത് ഒരു 2 ടേബിൾ സ്പൂൺ മൈദ, ഫുൾ ടേബിൾ സ്പൂൺ നിറച്ചിട്ട് മൈദ എടുത്തിട്ടുണ്ട്. അതിനൊപ്പം നമുക്ക് ആവശ്യമുള്ള വേറൊരു സാധനമാണ് കോൺഫ്ലോർ. ഇനി കോൺഫ്ലോർ ഇല്ലെങ്കിൽ നല്ല നൈസ്, അതായത് നമ്മൾ പത്തിരിയുടെ പൊടി എടുത്താലും മതി, അരിപ്പൊടി എടുത്താലും മതി കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നമുക്ക് കോൺഫ്ലവർ അല്ലെങ്കിൽ പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. എരിവിനും കളറിനും കൂടി ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മിർച്ചി പൗഡറാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നമുക്ക് വേണ്ടുന്നത് ഇതിൻ്റെ ഫ്ലേവറിന് വേണ്ടി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ നമുക്ക് കായപ്പൊടിയും കൂടി ചേർക്കണം. അതായത് നമ്മൾ അസഫറ്റീഡ എന്ന് പറയുന്ന സാധനം. അപ്പോൾ പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ നന്നായി ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലൊരു എന്താ പറയുക, അധികം കട്ടിയുമില്ല എന്നാൽ അധികം ലൂസും അല്ലാത്ത രീതിയിലൊരു മാവ് ആക്കിയെടുക്കണം. അപ്പോൾ കട്ടയൊന്നും കെട്ടാതെ നല്ല രീതിയിൽ ഈ മാവ് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായ കട്ടിയായ രീതിയിൽ നമ്മൾ മാവ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച് കൂമ്പിൻ്റെ പൂവ് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ
അപ്പോൾ എന്നിട്ട് നമ്മുടെ ഈ മാവിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച മാവിലോട്ട് നമ്മൾ എടുത്ത് മാറ്റി വെച്ച് നമ്മുടെ കൂമ്പിൻ്റെ പൂവ് നമുക്ക് ഓരോന്നായിട്ട് ഇടാം. എന്നിട്ട് ഓരോ പൂവും നല്ല രീതിയിൽ കോട്ട് ചെയ്യുന്ന രീതിയിൽ മാവിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. അപ്പം ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്താലും ടേസ്റ്റ് ഉണ്ടാവും, ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പക്ഷേ ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് എണ്ണയിൽ വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് മെല്ലെ ഇടുക. എന്നിട്ടൊന്ന് ആയിന്ന് കാണുമ്പം മറിച്ചിട്ട് നമുക്ക് ഒരു ഗോൾഡൻ ബ്രൗൺ, അതായത് ഇത്രയും കൂടി ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കൂമ്പ് ഫ്രൈ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, ഒരു നല്ലൊരു നമ്മൾ KFC ഒക്കെ ഉണ്ടാക്കിയ ആ ഒരു കളറില്ലേ അല്ലേ, ഗോൾഡൻ ബ്രൗൺ, ആ ഒരു കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് കോരിയെടുക്കാം. ഇത് നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ എത്ര ക്രിസ്പിയാണ് ഇത്. നല്ല ടേസ്റ്റിയാണ്, ഡിഫറെൻ്റ് ആണ്. എന്താ പറയുക, നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതുകൂടാണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു വിഭവമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.